ഹലോ അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇംഷി അർഷാദ്. ഇതെൻ്റെ ചാനൽ ഇംഷീസ് വേൾഡ്. എല്ലാവരും സബ്സ്ക്രൈബ് ആക്കണോ, ഷെയർ ആക്കണോ, ബെല്ലൈക്കൻ കൂടി അമർത്തണം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദ് ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 7 മീഡിയം സൈസുള്ള ഉള്ളി എടുത്തിന്. ഞാൻ കുറച്ച് അധികം എമൗണ്ട് ആക്കുന്നത്, അതിനെ കൊണ്ട് 7 ഉള്ളി എടുത്തത്. അല്ലെങ്കിൽ ഒരു 5 ഉള്ളി മതിയാവും. ഇത് നല്ല തിന്നായിട്ട് മുറിച്ചിന് ഇത് ഡീപ്പ് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടത്. അതിനൊരു ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ഉള്ളി അതിലേക്ക് ഇടുക. നല്ല ഫ്രൈ ആയിട്ട് കിട്ടണം. നമ്മൾ ഗാർണിഷ് ആക്കാനുള്ള ഉള്ളി ഇടുന്നില്ലേ, അതുപോലത്തെ ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഫ്രൈ ആകാൻ വേണ്ടി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് മിക്സ് ആയിക്കൊണ്ടിരിക്കുക, എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആകാൻ വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഫ്രൈ ആയിട്ട് വന്ന ഉള്ളിനെ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പൊടിയാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ എല്ലാ ഉള്ളിയും ഫ്രൈ ആക്കിയിട്ട് എടുത്തിന്. കുറച്ച് ഉള്ളി ബാക്കി വെക്കുന്നുണ്ട് ഗാർണിഷ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് റൈസിൻസും കാഷ്യൂവും. ഇതിലേക്ക് കുറച്ച് മസാല പൊടിയാക്കിയിട്ട് വെക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിന്, ഏലക്കായ്, ഗ്രാമ്പു, പട്ട, പിന്നെ ഷാജീര നമ്മളെ ജീരനാട്ടി കുറച്ച് ചെറിയത്, നല്ല ഫ്ലേവർ ഉണ്ടാകുന്ന അതിലേക്ക്. ഇതെല്ലാം കുറച്ച് റോസ്റ്റ് ആക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് നല്ല പൊടിയായിട്ട് എടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ചിക്കന് നമ്മൾ കറിക്ക് കട്ടാക്കുന്ന പോലെ ചെറിയ പീസായിട്ട് കട്ടാക്കണം. നല്ല കൈറ്റ് ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ട് വെച്ചിന്. ഇതെല്ലാം ഇനി ഒരു ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് നമ്മൾ പൊടിയാക്കിയിട്ട് വെച്ചിട്ടുള്ള ഉള്ളിയില്ലേ, അതിടാം. രണ്ട് പച്ചമുളക് ചെറുങ്ങനെ മുറിച്ചതിടാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കാശ്മീർ റെഡ് ചില്ലി പൗഡർ ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കളറും കൂടി കിട്ടും അതിലേക്ക്. ആവശ്യമായിട്ടുള്ളത്ര ഉപ്പും കൂടി ഇടാം. ഇതിലേക്ക് 2 ലെമൺ സ്ക്വീസ് ആക്കിയത് ഇടുന്നു. പിന്നെ നമ്മൾ പൊടിയാക്കിയിട്ട് വെച്ചിട്ടുള്ള മസാല, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 കപ്പ് പുതിനച്ചപ്പും 1 കപ്പ് മല്ലിച്ചപ്പ് മുറിച്ചതും ഇതിലേക്ക് ഇടുന്നു. ഇതിലേക്ക് ഉള്ളി ഫ്രൈ ആക്കിയ ഓയിലിൽ 2 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നു. നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും മിക്സ് ആക്കണം. ഇനി ഇത് കവറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. 1 മണിക്കൂർ മിനിമം വെക്കണം. ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ ഇത് ഫ്രൈ ആക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിന്. അതിലേക്ക് നമ്മൾ ഉള്ളി ഫ്രൈ ആക്കിയ അതേ സെയിം ഓയിൽ ഒഴിക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂൺ മതിയാവും. കുറേ വേണ്ട, ജസ്റ്റ് ഷാലോ ഫ്രൈ പോലെ ആക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എല്ലാ ചിക്കനും ഇടാം. എന്നിട്ട് മൂടിയിട്ട് വെച്ചിട്ട് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഫുൾ എല്ലായിടത്തും മിക്സ് ആക്കിയിട്ട് പിന്നെയും മൂടിയിട്ട് അങ്ങനെ ഒരു 10-15 മിനിറ്റ് വെക്കുക. അപ്പോൾ നമ്മൾ മസാല റെഡിയാവും. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചോറ് റെഡിയാക്കുക. അതിന് വേണ്ടി ഞാൻ ബസ്മതി റൈസ് എടുക്കുന്നത്. ഒരു ചട്ടിയിൽ വെള്ളം ചൂടാൻ വെക്കുക. അതിലേക്ക് കുറച്ച് സ്പൈസിനെസ് ഇടാം. ആവശ്യമായിട്ടുള്ളത്ര ഉപ്പും കൂടി ഇടാം. ഇത് തളിച്ചുകൊണ്ട് വരുമ്പോഴേക്ക് നമ്മൾ കൈറ്റ് ക്ലീൻ ആക്കിയിട്ട് വെച്ച അരിയും ഇടാം. ചോറ് റെഡി ആയപ്പോൾ നമ്മൾ അതിന് വേറൊരു സ്റ്റൈനറിലേക്ക് ഇടാം. ഇനി നമ്മൾ ഈ ദമ്മിടാൻ തുടങ്ങുക. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിന്. ഞാൻ 2 പാനിലായിട്ട് ദമ്മിടുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചിട്ട് സ്പ്രെഡ് ആക്കുക. അതിൻ്റെ മേക്ക് ചോറ് ഇട്ടിട്ട് ലെയർ ആക്കുക. ഇതിൻ്റെ മേക്ക് നമ്മൾ മസാല ഇടാം. ഒരു പാനിൽ തന്നെ ദമ്മിടാം. ഞാൻ കുറച്ച് അധികം ആയിക്കൊണ്ട് 2ലേക്ക് ആക്കിയത്. ഇനി ഇതിൻ്റെ മേക്ക് പിന്നെയും ചോറിടാം.
കുറച്ച് ഗീ സ്പ്രെഡാക്കാം മീത്തേക്ക്. പിന്നെ കുറച്ച് പാലിലൊക്കെ ഞാൻ സാഫ്രോൺ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായി, അത് കുറച്ച് സ്പ്രെഡാക്കുന്നുണ്ട്. പിന്നെ പുതിനച്ചപ്പ് മല്ലിച്ചപ്പ് ഇടുക. ഗാർണിഷ് ആക്കാൻ വെച്ചിട്ടുള്ള ഉള്ളി, റൈസിൻസ്, കാഷ്യൂ എല്ലാം ഇട്ടിട്ട് മൂടിയിട്ട് വെക്കാം. ഇനി നെക്സ്റ്റ് ദമ്മിടുന്നത് സെയിം ചിക്കൻ ഫ്രൈ ആക്കിയ അതേ പാനിൽ തന്നെ. അപ്പോൾ അതിൻ്റെ മേക്ക് തന്നെ ഡയറക്റ്റ് ചോറിടുന്നുണ്ട്, മസാലൻ്റെ മേക്ക് തന്നെ. കുറച്ച് ഗീ ഇടാം മീത്തേക്ക്. പാലൊഴിക്കാം. ഇനി ഇതും ദമ്മിടുക. അടിയിൽ വേറൊരു പാൻ വെച്ചിട്ട് ഒരു 15 മിനിറ്റ്സ് വെക്കാം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഹൈദരാബാദ് ദം ബിരിയാണി റെഡി ആയിന്. എല്ലാവരും ട്രൈ ആക്കണോ, എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ആക്കാതെ സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.